തുവൂർ ഗ്രാമപഞ്ചായത്തിലെ വാക്സിനേഷൻ കേന്ദ്രത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട ഡിവൈഎഫ്ഐ പ്രവർത്തകർ അപവാദ പ്രചാരണം നടത്തുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. ആസൂത്രിത നീക്കത്തോടെ വാക്സിൻ കേന്ദ്രത്തിലേക്ക് അതിക്രമിച്ച് കയറിയ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് പ്രശ്നമുണ്ടാക്കിയതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുബൈദ പറഞ്ഞു. ജൂൺ 26-ന് തുവൂർ GLP സ്കൂളിൽ സജ്ജീകരിച്ച വാക്സിനേഷൻ കേന്ദ്രത്തിലാണ് DYFI RRT ഭരണസമിതി അംഗങ്ങൾ തമ്മിൽ സംഘർഷാവസ്ഥ വരെ എത്തിയ വാക്കേറ്റം നടന്നത്. ആരോഗ്യവകുപ്പിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് സുതാര്യമായി നടന്ന വാക്സിൻ വിതരണ കേന്ദ്രത്തിലേക്ക് ആസൂത്രിത നീക്കത്തോടെയാണ് DYFI പ്രവർത്തകർ പ്രശ്നം അഴിച്ചുവിട്ടത്. രണ്ടാം ഡോസ് സ്വീകരിക്കാൻ 84 ദിവസം കഴിയണമെന്നിരിക്കെ ഇത്രയും ദിവസം പൂർത്തിയാകാത്തവരെ കേന്ദ്രത്തിൽ എത്തിച്ച് അനധികൃത നീക്കത്തിലൂടെ ടോക്കൺ കൈപ്പറ്റിയ DYFI പ്രവർത്തകരുടെ നീക്കം പഞ്ചായത്ത് അംഗങ്ങൾ കയ്യോടെ പിടികൂടിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. എന്നാൽ സമൂഹ മാധ്യമങ്ങളിലൂടെ DYFI നല്ല പിള്ള ചമയുകയാണ്. 17 വാർഡുകളിലെയും അർഹരായ മുഴുവൻ ആളുകൾക്കും വാക്സിനേഷൻ നൽകാനാണ് ഭരണസമിതി ശ്രമിക്കുന്നത്. എന്നാൽ DYFI ആകട്ടെ എന്തിന്റെയോ പേരിൽ ഇത് തടയാനും ശ്രമിക്കുകയാണ്. വാക്സിൻ സ്വീകരിച്ചവർക്ക് യാഥാർത്ഥ്യം അറിയുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുബൈദ പറഞ്ഞു. ആ ദിവസത്തില് 84 ദിവസം ആയ ആളുകളെയാണ് നമ്മൾ വാക്സിനേഷന് ക്ഷണിച്ചിരുന്നത്. അപ്പൊ അതിനെതിരെ DYFI പ്രവർത്തകര് 84 ദിവസം തികയാത്ത ആളുകളെ കൊടുന്ന് ആ ടോക്കൺ മാറ്റി വരിയിൽ കയറ്റി വാക്സിനേഷൻ കൊടുക്കാൻ വേണ്ടി പോയി. അതിനെ തടയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ മെമ്പർമാർ അവിടെ ചെന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് അവർ ബഹളം ഉണ്ടാക്കാൻ കാരണമുണ്ടായത്. 17 ഞങ്ങൾ ശരിക്കും തൂര് പഞ്ചായത്തിലെ മെമ്പർമാർ 17 വാർഡുകളിൽ നിന്നുള്ള 84 ദിവസം കഴിഞ്ഞ പ്രയോറിറ്റിക്ക് അനുസരിച്ചുള്ള ആളുകളെയാണ് ഞങ്ങൾ വിളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇവർ കുപ്രചരണം നടത്തിക്കൊണ്ട് ഇതിനെതിരെ തടയിടാനുള്ള ശ്രമത്തിലാണ്. സംഭവം നടക്കുമ്പോൾ സ്ഥലത്തുണ്ടായിരുന്ന കരുവാരക്കുണ്ട് സ്റ്റേഷൻ മേധാവിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘർഷം ഒഴിവാക്കുന്നതിന് പകരം നിസ്സംഗത പാലിക്കുകയാണ് ചെയ്തത്. ഇത് സംഘർഷത്തിന്റെ ആക്കം കൂട്ടി. സംഭവവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ആരായാൻ വേണ്ടി ഫോൺ വിളിച്ചാൽ എടുക്കാൻ പോലും കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷൻ മേധാവി കൂട്ടാക്കാറില്ലെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. ബന്ധപ്പെട്ടുകൊണ്ട് കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ 2 തവണ ആവശ്യമായ സംരക്ഷണം ഈ കോവിഡ് കേന്ദ്രങ്ങൾ തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പിന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയുണ്ടായി. പക്ഷെ അതിനുപോലും ഈ പോലീസിന്റെ ഭാഗത്തു നിന്ന് പോലും വേണ്ട രീതിയിലുള്ള ഒരു സപ്പോർട്ട് ആ കാര്യത്തിൽ കിട്ടിയിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം സംഘർഷം ഉണ്ടായ സ്ഥലങ്ങളിൽ ആ സംഘർഷത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ മാറ്റി നിർത്താനോ അല്ലെങ്കിൽ അവരെ ആ കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയോ ഗ്രാമപഞ്ചായത്ത് ആവശ്യപ്പെട്ടിട്ട് പോലും ഈ പിന്നെ പോലീസിന്റെ ഭാഗത്തും അതിന് വേണ്ട രീതിയിലൊരു സപ്പോർട്ട് ഉണ്ടായിട്ടില്ല. ഗ്രാമപഞ്ചായത്ത് ഈ പിന്നെ വാക്സിനേഷൻ കൊടുക്കുന്നത് കൃത്യമായി കൊണ്ട് തന്നെ ആരോഗ്യ കേന്ദ്രത്തിലെ അവിടുത്തെ ഡോക്ടറും അതുപോലെ തന്നെ HI അവർ ആ ലിസ്റ്റ് പ്രകാരമുള്ള മുൻഗണനാ ലിസ്റ്റിലുള്ള പ്രയോറിറ്റിയിലുള്ള ആളുകളെ അവർ തന്നെയാണ് നേരിട്ട് വിളിക്കുന്നത്. അവർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആളുകൾ വന്നുകൊണ്ടിരിക്കുക. അല്ലാതെ ഗ്രാമപഞ്ചായത്ത് ആ കാര്യത്തിലേക്ക് ഇടപെടാനോ മറ്റു കാര്യങ്ങൾക്കോ പോകാറില്ല. 84 ദിവസം കഴിയാത്ത പല ആളുകളെയും CPM DYFI ആളുകളൊക്കെ കൊണ്ടുവന്ന് ഈ വാക്സിനേഷൻ കേന്ദ്രങ്ങളിൽ 84 ദിവസം പൂർത്തീകരിക്കുന്നതിന് മുൻപ് തന്നെ ഡോസ് കൊടുക്കുന്നതിന് വേണ്ടി അവരുടെ ആളുകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി അവർ ഇടപെടൽ നടത്താറുണ്ട്. പക്ഷേ അതൊന്നും ഗ്രാമപഞ്ചായത്ത് വെച്ച് പൊറുപ്പിക്കില്ല, അത് തടയുക തന്നെ ചെയ്യും. എല്ലാ ആളുകൾക്കും ഗ്രാമപഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് ഇത് പിന്നെ ഈ ഡോസിൻ്റെ ലഭ്യതയ്ക്ക് അനുസരിച്ചുകൊണ്ട് എല്ലാവർക്കും ഇത് പിന്നെ വിതരണം ചെയ്തതിന് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി പ്രതിജ്ഞാബദ്ധമാണ്. അത് കൃത്യമായി കൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കുകയും ചെയ്യും. വിഷയത്തെ നിയമപരമായി നേരിടാനാണ് പഞ്ചായത്തിന്റെ ശ്രമം. DYFI പ്രതിഷേധം നടത്തേണ്ടത് തുവൂരിലെ വാക്സിനേഷൻ കേന്ദ്രത്തിലല്ലെന്നും ജനസംഖ്യാനുപാതികമായി വാക്സിൻ നൽകാത്ത ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലാണെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുബൈദ, വൈസ് പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ TA ജലീൽ, NP നിർമ്മല, അംഗങ്ങളായ കെ നിഷാന്ത്, സാലിം ബാപ്പുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ.